അറിയാം ഇന്ത്യൻ റെയിൽവേയുടെ കമാൻഡോ ബറ്റാലിയനെക്കുറിച്ച്. കൊറാസ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കമാൻഡോ ഫോർ റെയിൽവേ സെക്യൂരിറ്റി അതിശക്തരായ കമാൻഡോകളാണ്. റെയിൽവേക്കും യാത്രക്കാർക്കും അതിശക്തമായ സുരക്ഷ ഒരുക്കുകയാണ് ഈ കമാൻഡോകൾ. RPFന് പുറമെ 2019 ആഗസ്റ്റ് 14 കൊറാസ് രൂപീകരിക്കുന്നത്. ആധുനിക സുരക്ഷാ സംവിധാനങ്ങളും ആധുനിക ആയുധങ്ങളും ഇവരുടെ പ്രത്യേകതയാണ്. കൊറാസിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മാസങ്ങളോളം നീളുന്ന കഠിനമായ പരിശീലനം നൽകും. മനസ്സിനെയും ശരീരത്തെയും പരുവപ്പെടുത്തിയെടുക്കുന്നതാണ് പരിശീലനം. നക്സൽ ആക്രമണം, ഭീകരവാദി ആക്രമണം, ട്രെയിനിനെ ഹൈജാക്ക് ചെയ്യുക എന്നീ രാജ്യദ്രോഹ നടപടികളെ ചെറുത്തു തോൽപ്പിക്കാൻ പോകുന്ന കരുത്തന്മാരാണ് പരിശീലനം പൂർത്തിയാക്കി പുറത്തു വരുന്ന ഓരോ കമാൻഡോകളും. റെയിൽവേയുടെ 18 സോണുകളിൽ നിർണായകമായ കേന്ദ്രങ്ങളിൽ കമാൻഡോകളെ വിന്യസിക്കും. നിലവിൽ 9 കേന്ദ്രങ്ങളിൽ കമാൻഡോകളെ വിന്യസിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്ര ഉൾപ്പെടെ പടിഞ്ഞാറൻ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധിക്കാനും അവിടെ കമാൻഡോകളുടെ സാന്നിധ്യം ഉറപ്പിക്കാനും റെയിൽവേ ആലോചിക്കുന്നു.